ഹലോ ഗെയ്സ്, ന്യൂ ടെക്നിക്കൽ റിവ്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. പുല്ലുവെട്ട് യന്ത്രത്തിൻ്റെ ഓവർ ഹീറ്റും അതുപോലെ മൈലേജ് ഷോട്ടും അതിന് പ്രധാനമായി ക്ലച്ച് പാഡ് പൂർണ്ണമായി തേഞ്ഞു പോകുന്നതാണ്. അത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന രീതിയിൽ വീഡിയോ തുടർന്ന് കാണുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ആ മോട്ടർ, അഗ്രിൻടെക്സ് മോട്ടർ. അപ്പം മൈലേജ് നന്നായി ഷോർട്ടാണ്. മൈലേജ് ട്യൂണാക്കിയിട്ടൊന്നും കിട്ടിയില്ല. മൈലേജ് ഷോട്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പം ഇവിടെ അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ക്ലച്ച് മൊത്തമായി പോയിരിക്കുക. അതായത് അതിൻ്റെ ഡ്രമ്മിലേക്ക് വരാൻ തുടങ്ങി, അതിൻ്റെ മെറ്റൽ ബോഡി. അപ്പം ഒരുപാട് ഹീറ്റാവാൻ ചാൻസ് ആണ്. ഈ കാണുന്ന ഭാഗം ഫുള്ള് ക്ലച്ച് പോയിരിക്കുക. നാലും ഒന്ന് തൊട്ട് വെച്ചാൽ ഓവർ ടൈറ്റ് കൊടുക്കാൻ പാടില്ല. ഫ്ലൈവീല് 4 ഈക്വലായിട്ട് കൈ കൊണ്ട് ടൈറ്റ് ആക്കിയാലും മതി, അല്ലെങ്കിൽ ഇത് ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടി റിംഗ് സ്പാൻഡറിനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്ലിപ്പായിപ്പോൾ. ഇതിനകത്ത് 2 ഭാഷ ഉണ്ടാവും. അതിനകത്ത് രണ്ട് ഭാഷ വച്ച് മൊത്തമായിട്ട് തേഞ്ഞു പോയിരിക്കുക എന്നല്ലേ. കൂടാതെ ഇവിടെ ബെൻഡ് ഭാഷ, അത് മേലെ സൈഡാണ്. 2 ഭാഷ ഇത് മിസ്സാകാൻ പാടില്ല. ഇത് കൂടുതൽ പ്ലേ ആവാതിരിക്കാൻ വേണ്ടി ബെൻഡ് ഭാഷ ഇടുന്നതാണ്. ഓവർ ടൈറ്റ് ആവാൻ ഡസ്റ്റൊക്കെ ഒന്ന് അടിച്ച് കളയാം.